ജാവും കൂടിയാണ്, എണ്ണത്തെ ജാവും റമദാനും കൂടിയാണ്. ഞങ്ങളെ സയ്യിദ് സാദാത്ത് തങ്ങൾ ഉസ്താദ് നബി തങ്ങളെ പുള്ളി ഞങ്ങളെ ഈ മജ്ലിസിലുണ്ട്. തങ്ങൾ ഉസ്താദ് പാട്ട് ഉറപ്പളക്കെ ചുമത്തു ഇത് എത്ത ഏഴ് രണ്ട് ജാവുകു എവിടെക്കും നാ പോവലില്ല, എവിടെക്കും ഇത്ര വർഷത്തിൽ നാ പോയിട്ടില്ല. പിന്നെ നാള് ചേഞ്ച് ആക്കി ബൈക്കോണിത്ത് പിന്നെ നാളെ ഇൻഷാ ബണ്ട് വന്നെങ്കിൽ നക്ക് ജാവുകും നല്ല പള്ളിയിൽ എത്തണം, എത്തിയിട്ട് അവിടെ നക്ക് സുബൈത്തോളെ ദയിക്കണമെന്ന് ചുമത്തു. അള്ളാഹു സുബ്ഹാനഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇൻഷാ ഏതായാലും ഞങ്ങളെല്ലാവരും നല്ല ബറക്കത്തുള്ള മജ്ലിസിലാണ് തെച്ചിട്ടുള്ളത്. അള്ളാഹു ഈ മജ്ലിസിലെ ബറക്കത്തുകൊണ്ട് ഞങ്ങളുടെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരുമാറാവട്ടെ. وإلى حضرة روح نبينا المصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد. بسم الله الرحمن الرحيم. قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. بسم الله الرحمن الرحيم. سبحان الذي يطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلأة الجمال التي لم يلبسها أحدا فولد بوجه النخجل قمرا وفرقدا ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا ورأت أمه آمنة حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على صفاه قط. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أنت تتلو
بيننا في الكواكب قلب ذو بلوى أشرف منه يا سيدي خير النبي أنت أم أم أب ما رأينا فيهما مثل حسنك قط يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاء والحبيب العربي أنت منجينا ودا من شفاءتك الشفاء من لنا مثلك يا سيدي خير النبي ارتدبت على الخطا غير عشر وأدى لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاء والحبيب العربي إننا نرجو إلى كأسي حولك للحداش يوم نشر كتابي يا سيدي خير النبي الشفاهة أبلانا في القيامة مشفقة وغلانا الله يا سيدي خير النبي الصلاة على النبي قدس وقت دائما لها نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشفيع الأبطاء والأبيب العربي صلوا وسلموا على خير البشر اللهم الشيطان الرجيم بسم الله الرحمن الرحيم استغفروا ربكم استغفروا الله العظيم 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 استغفر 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 الله العظيم
استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم جددوا إيمانكم ونفروا قلوبكم بقولي لا إله إلا الله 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 يا رحمن ارحمنا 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 يا رحمن ارحمنا
ارحمنا يا رحيم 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 ارحمنا يا حي يا قيوم برحمتك استغيث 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 حسبي الله ونعم الوكيل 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 لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى
وعلى آله وصحبه وسلم إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فهب لي توبة مغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ألا أقوى على نار الجحيم فهب لي توبة مغفر ذنوبي فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم فأب لي توبة مغفر ذنوبي فإنك غافر الذنب العظيم. ഏറ്റവും ബഹുമാനമുള്ള നിന്റെ പിരിസത്തെ അറായത്തങ്ങ മുഅ്മിനീങ്ങൾ അല്ലാഹു സുബ്ഹാനഹു തആല ഞങ്ങളെല്ലാവരെയും ഈ നല്ല ഒരു നാൾ നല്ല ഒരു ജാവുൽ നല്ല പക്കത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയ ഈ ബന്ധം അല്ലാഹു ഖബൂല് ചെയ്യുകയും അവസാനം മരിക്കുന്ന ടൈമിൽ ആഖിബത്ത് നന്നായിട്ട് മരിക്കിടെ യഥാർത്ഥ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അല്ലാഹു ഞങ്ങളെല്ലാവരെയും പെടുത്തി തരുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഞങ്ങളെല്ലാവരും സ്ഥിതി ചെയ്യുന്ന തിങ്കൾ അൽഹംദുലില്ലാ പരിശുദ്ധമായ റമദാൻ തിങ്കളായിട്ട് അല്ലാഹു ഞങ്ങൾക്ക് ചെയ്ത വലിയ ഒരു അനുഗ്രഹമായിട്ട് കിട്ടും. ഈ റമദാൻ തിങ്കളിലെ ഇരിയത്തേലിൻ്റെ ജാവത്തോളം ആ റമദാൻ തിങ്കളിൽ ജീവിച്ചിട്ട് ഞങ്ങൾക്ക് തീരിയ പോലെ ഇബാദത്ത് എടുക്കുക, ഞങ്ങൾക്ക് തീരിയ പോലെ ഖുർആൻ ഓതുക, ഞങ്ങൾക്ക് തീരിയ പോലെ ദിക്ര ചൊല്ലുക, ഞങ്ങൾക്ക് തീരിയ പോലെ സദക കൊടുക്കുകയുള്ള ഒരു അവസരം അല്ലാഹു ഞങ്ങൾക്ക് തന്നു. ഇത് ഞങ്ങളെ ജീവിതത്തിൽ അവസാനത്തെ റമദാനാക്കാണ്ട് ചെമ്മ വർഷ പരിശുദ്ധമായ റമദാൻ ഞങ്ങളുടെ ജീവിതത്തിൽ വാർത്തെടുക്കുക അല്ലാഹു ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രത്യേകമായിട്ട് ഈ റായത്തെ പിരിച്ച വെച്ചിട്ടായിട്ട് ഇക്കടെ ഉണ്ട് ഞാൻ ഇവിടെ എത്തിയത്. 27 ജാവു ഞാൻ എവിടേക്കും പോകലില്ല. ഞങ്ങൾക്കുള്ള ചെല്ല ചെമ്മ കാര്യക്രമത്തിലേക്ക് അതുകൊണ്ട് ആ ഒരു നാളിനെ ബഹുമാനിച്ചിട്ട് അതുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തുള്ളൂ ആഗ്രഹിക്കാണ്ട് അതൊക്കെ ഒരുങ്ങിയിട്ട് ദൈക്കിടങ്ങായിട്ട്. പിന്നെ ഏതായാലും ഇൻഷാല്ലാ ഞങ്ങളെ സരീഫ് സയ്യിദ് ഉസ്താദ് വിളിച്ചപ്പോ ഇൻഷാല്ലാ സലാത്ത് കുറു നേതൃത്വം എടുത്തിട്ട് ഞാൻ ബേഗ ബണ്ടേ ചെന്നിട്ട് ആ നിലക്കായിട്ട് ഇക്കടെ എത്തിയത്. ഏതായാലും മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു തആല അവന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ അല്ലാഹു കടത്തി തരുമാറാകട്ടെ. ചെമ്മ ഞങ്ങ ഇബാദത്ത് എടുത്തറ അല്ലേ, ചെമ്മ ഞങ്ങ പട്ടിണി കിടന്നറ, എവിടത്തോളം ചെന്നെങ്കിൽ എത്ര വലിയ ഒരു പൈസക്കാര, എത്ര വലിയ ഒരു മിനിസ്റ്റർ വന്നിട്ട് നീ പൈച്ചിട്ട് ദയിക്കോളും ചെന്നെങ്കിൽ ഞങ്ങൾ ദയിക്കുക റെഡിയില്ല. ഉണ്ടാ ദയിക്കുക റെഡിയില്ല.
യജമാനനായ റബ്ബ് നിങ്ങൾ ഒരുത്തങ്ങ് ഒരു തിങ്ങല് നോമ്പ് പിടിക്കൊണ്ട് ചൊല്ലുമ്പോ അത് എങ്ങനെയാവട്ടെ, ചിലപ്പോ കഫം മുങ്ങിയിട്ടിരിക്കും, ചിലപ്പോ ഏതെങ്കിലും രൂപത്തിലായിട്ടിരിക്കും, ഞങ്ങൾക്ക് തീരിയ പോലെ ഞങ്ങൾ നോമ്പ് പിടിച്ചിരുന്നു, അതുപോലെ ഞങ്ങൾ തീരിയ പോലെ ഞങ്ങൾ നിസ്കരിച്ചിരുന്നു, ഞങ്ങൾക്ക് തീരിയ പോലെ ഞങ്ങൾ തിറാബിക്ക് വന്നു. പക്ഷേ ഇതുകൊണ്ട് നാണൊരു നല്ല ആളുണ്ട് ഞങ്ങളെ മനസ്സിൽ, ആരെ മനസ്സിൽ വന്നു പോയറുണ്ടാവും. റമദാൻ 34 ജാവും പോലും ഇബാദത്ത് എടുത്തിട്ട് നിസ്കരിച്ചെങ്കിലും ഈ ഒരു ചിന്ത ഞങ്ങളെ കൽപ്പിൽ വന്നിരുന്ന പഠിച്ചോ, നാനൊരു നല്ല ആളായിട്ട് എന്തേ കാരണം ചെന്നെങ്കിൽ നിങ്ങൾ ആലോചനക്ക് നോക്കൂ. സാദാ തങ്ങകിന്റെ 48 വർഷം, 15 വർഷം പിന്നെ നിസ്കരിക്കും, ഖുർആൻ ഓതും, നൽകർമാക്കും തുടങ്ങി. ഇണ്ടുത്തോളം നാനാക്കിയ നല്ല കാര്യക്രമത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ നിസ്കരിച്ച നിസ്കാരത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ ഓതിയ ഖുർആനക്ക് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ എടുത്ത ഇബാദത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. നേരെ മറിച്ച് പള്ളിക്ക് പൈസ കൊടുത്തെങ്കിൽ അവിടെ റിസിപ്റ്റ് കിട്ടും, താലൂക്ക് ഓഫീസ് പോയെങ്കിൽ അവിടെ റിസിപ്റ്റ് കിട്ടും, ഏത് ഓഫീസിൽ പോയെങ്കിലും അവിടെ നമുക്ക് എന്തിനാക്കിട് ഉടനെ തന്നെ റിസിപ്റ്റ് കിട്ടും. ഇണ്ടുത്തോളം നമുക്ക് എന്തില്ലേ, റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരു നല്ല ആള് എന്നുള്ള ഒരു ചിന്ത വന്നു പോകണ്ട. പിന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചെന്നതുപോലെ ولا قوى على نار الجحيم انا يا ابو بكر الصديق തങ്ങച്ചണ്ടത് ആരായിട്ട് കിട അബൂബക്കർ സിദ്ദീഖ് തങ്ങളെ സ്വർഗ്ഗത്തെ ടിക്കറ്റ് കൊടുത്ത മഹാനായിട്ട് കിട ഞങ്ങളെ പോലത്തെ ചില്ലരാൽ എന്തോ അല്ല ആ മഹാനിച്ചന്റെ പളക്ക കണ്ടില്ലേ നാണ് സ്വർഗ്ഗത്തിലെ ആളല്ല നാണ് സ്വർഗത്തിലെ ആളല്ല അതുക്കുള്ള ഒരു അർഹത നക്കില്ല പഠിച്ചോനെ നീ നിന്റെ സ്വർഗത്തേക്ക് കടത്താണ്ട് ഇനി നീ നിന്റെ നരകത്ത് കടത്തിയെങ്കില് ആ നരകത്തെ തീ സഹിക്കുള്ള ഒരു ശക്തി നക്കില്ല ഭയങ്കര അർത്ഥ ഗംഭീരമായ പളക്കായിട്ട് ആലോചന കൊടു മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങ ചെല്ലത് ഇലായി ലസ്തുലിൽ ഫിർദൗസി അഹിലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഅബിലി തൗബത മഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു സംബൽ അളീമി അതുകൊണ്ട് തന്നെ നീ തൗബ സ്വീകരിക്കണം, നിന്റെ ദോഷത്തെ നീ പൊറുക്കണം. ഇതായിട്ട് കേട് മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങ ചെല്ലത്. അപ്പൊ ഞങ്ങളെ മനസ്സില് ഞങ്ങാക്കിയ ഇബാദത്ത് കൊണ്ട് അല്ലാടെ റഹമത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണല്ലാണ്ട്, കാരണം അവന്റെ റഹമത്ത് വലിയായിട്ടിരിക്കും, അത് ചെറിയ റഹമത്തല്ല. ഇവിടെ എത്ര വലിയ കോടിക്കണക്കില് എത്ര വലിയ പൈസക്കാരുണ്ടെങ്കിലും അവനെ കൊണ്ട് ചെയ്യുക സാധ്യമില്ല. ആ നിലക്കുള്ള ഒരു റഹമത്തായിട്ട് കിട അല്ലാഹുവിന്റെ കാരുണ്യ, ആ റഹമത്ത് കൊണ്ടല്ല ഞങ്ങളെ പൊതിഞ്ഞിട്ട് ഞങ്ങളെ സലാമത്താക്കാനല്ലാണ്ട് വേറെ ഒരു തീരുവില്ല. അള്ളാഹുടെ കാരുണ്യം നിങ്ങൾ മനസ്സിലാക്കണം. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമുക്ക് അള്ളാഹു തആല കൊടുത്ത വലിയ ശക്തി, എല്ലാ മൃഗത്തെ പളക്ക, എല്ലാ പക്ഷിയുടെ വാക്ക് പളക്ക, അത് മനസ്സിലാക്കുള്ള ഒരു കഴിവ്, അത് പഠിക്കുള്ള ഒരു കഴിവ് ആറ് കൊടുത്തിടു മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കൊടുത്തു. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം എന്താക്കിയത്, ഒരു എറുമ്പു, സൂറത്തു നംല് ചൊല്ലുന്ന സൂറത്തേ ഉണ്ട്, ആ ഒരു എറുമ്പട എടുത്തിട്ട് ഒരു കുപ്പിരകൾ ഇട്ടിട്ട് എറുമ്പ് കോരുന്നാൽ എത്ര ഭക്ഷണം വേണാവും, അലച്ചന എത്ര വേണാവും, എത്ര വേണോ, ഒരു കിലോ അരി വേണ, എറുമ്പ് ഒരു കിലോ അരി വേണ്ടല്ലേ, ഉദാഹരണം ഒരു ചോറ് അല്ലെങ്കിൽ ഒരു അരി ഒരു കുപ്പിര ഇട്ടിട്ട് എറുമ്പിടെ ബന്ധാക്കി ഇത് അതിൻ്റെ ഫുഡ് നിക്കിത് ആറ് ജന്ത് ഇത് അർത്ഥാക്കണോ അള്ളാഹു നങ്ക് ചെയ്ത റഹമത്ത്, അത് ചെറിയ റഹമത്തല്ല. അങ്ങനെ എറുമുരട്ട ജന്ത് ഇന്ന് എനിക്ക് ബേൺമായത്ര ഫുഡുണ്ട് തിന്നുക, ഈ ഒരു അരി ഇട്ടിട്ട് ബന്ധാക്കി പിത്തേന്റെ സ്വഭാവം നോക്കുമ്പോ എറുമ്പു ഇടി അരിയിലെ തിന്നിട്ടില്ല, പാതി മാത്രം തിന്നിട്ട്,
അപ്പൊ സുലൈമാൻ നബി അലൈഹി സ്വലാം ഇറുമ്പോട്ടൊക്കെ എടുത്ത് അല്ല എന്തേ എനിക്ക് മയ്യായിത്ത നീ എന്റെ പാതി തിന്റേത് ഇടി തിണ്ടാത്തെന്തേ നിക്ക് ആറായിത്ത അല്ല നിന്റെ ബിരുന്ന് മയ്യായില്ലേ ആറ് കേക്കടേ സുലൈമാൻ നബി അലൈഹി സ്വലാം ആ ടൈമിലോ എറുമ്പു ചെന്ന പലക്കെന്തിരകം തുണ്ട ഇപ്പ ഇണ്ട് തക്കാർ അല്ലടതല്ല നിങ്ങളതായിട്ട് ഒരേ നാല് എല്ലാം നാ തിന്നിട്ട് വിട്ടെങ്കിൽ നാളെ ചിലപ്പോ നിങ്ങൾ തന്നില്ലെങ്കിൽ നാന് പട്ടിണി കിടക്കേണ്ട നിങ്ങൾ തന്ന റിസിക്കിന്റെ ഇന്ത്യ ഒരേ നാൾ നാ തിന്നിട്ട് വിട്ടെങ്കിൽ നാളെ ചിലപ്പോ നിങ്ങൾക്ക് നനപ്പില്ലാണ്ട് മറന്നുപോയെങ്കിൽ നക്ക് പിന്നെ വിട്ട് ഫുഡ് അതക്ക് നാണ് പാതി നാലക്ക് വെച്ച് നാണ് പറത്തിന്നെങ്കിൽ പേടിക്കാണ്ട് നാ തിന്നോണ്ടിക്കിടേ നിങ്ങൾ മനസ്സിലാക്കുന്നു. അങ്ങനെയുള്ള റഹ്മത്തായിട്ട് അല്ലാഹുവിന്റെ കാരുണ്യം ആ കാരുണ്യ കൊണ്ടിട്ട് അല്ലാഹു തആല ഞങ്ങളെ രക്ഷപ്പെടുത്തു. അതുക്ക് പേണ്മായിട്ട് തീരിയത്തിരെ പല്ലിൽ തേക്കിടെ, തീരിയത്തിരെ ഖുർആൻ ഓതിരെ, തീരിയത്തിരെ നിസ്കരിക്കിടെ, ഇത് ആവുക പോക അല്ല, ഒന്ന് സലാമത്താവട്ട് അല്ലാഹു നണ്ടിട്ട് പിരിസ പറട്ട്, നന്റെ നിസ്കാരം സ്വീകരിക്കൊണ്ട് അല്ലാഹു നണ്ടിട്ട് പിരിസ പറട്ട്, നാണ് നന്റെ പെഞ്ഞായി മക്കളെ വിട്ടിട്ടു, നന്റെ ഔത്തുല തേക്കിടെ വിട്ടിട്ടു, നിന്റെ പല്ലിൽ വന്നിട്ട് നാ തെച്ചിരേ, നിക്ക് സുജൂദ് ചെയ്തിരേ, നിക്ക് ദിക്ർ ചെന്നരേ, നിക്ക് വേണ്ടിട്ട് ഖുർആൻ ഓതിരേ, ഇതുകൊണ്ട് സ്റ്റോറി ചെന്നിട്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഭയങ്കരമായ പുൽപ്പിടുമ്പത്തുകു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എടുത്ത് അല്ലേ ജിബ്രീലേ നിങ്ങ ഒരു തപ്പും ആക്കാത്ത മനുഷ്യല്ലേ നിങ്ങെന്തിരേക്ക് നരകത്തെ വിഷയം കേട്ടിട്ട് പേടിക്കിടേത് പുൽപ്പിടരുത് അപ്പളായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചെന്ന പലക്കാ യാ റസൂലല്ലാഹ് നാണ് നരക കാണുമ്പോ പേടിക്കാണ്ട് എങ്ങനെ ജീവിക്കിടേ കാരണം ഞങ്ങളെ നേതാവ് ഇൽമു പഠിപ്പാടിയ ഞങ്ങളെ എല്ലാം എല്ലാമായ ലയനത്താകപ്പെട്ട ഇബിലീസ് ആ ഇബിലീസ് നരകത്തേക്ക് പോകേണ്ട ഒരു അവസരത്തില്ലേ അല്ലാഹുവിടെ തീരുമാന പോലെ നാളെ നാനും അങ്ങനത്തെ പരിസ്ഥിതി എത്തിപ്പോയെങ്കിൽ അല്ലറൊട്ട ചോദ്യ ചെയ്യുടെ ആളില്ല أشهد أن لا إله إلا الله أشهد أن محمد رسول الله أشهد أن
أن محمد رسول الله حي على الصلاة الله أكبر الله أكبر لا إله إلا الله നങ്ങാറും നിരാശയാവ ജീവിതത്തിൽ ചെമ്മ തപ്പ് ഞങ്ങളൊട്ടിക്ക് പന്നുക ചെപ്പ ദോഷങ്ങൾ ഞങ്ങൾ ചെയ്തിരിക്കുക ആയെങ്കിലും അള്ളാഹുടെ റഹമത്ത് വലിയതായിട്ട് ഇൻഷാ അല്ലാഹ് ഇന്തിജാവു ബഹുഭൂരി ആലിമീങ്ങൾ പണ്ഡിതന്മാർ കിതാബുൽ കാണ്ടത് ഇരിയത്തേലേണ്ട ലൈലത്തുൽ ഖദർ ചുരുങ്ങിയ ആയുസ് ഞങ്ങൾ ആയുസ് ചെന്നെങ്കിൽ 100 വർഷം 150 വർഷം 200 വർഷം സീക്കിരവർ അവകാശം ഇല്ല അയ്യുമ്പോ കഴിഞ്ഞിട്ടമ്മയെല്ലാം തപ്പി ടിക്കിട് പിന്നെ അപ്പമ്മ ടിക്കറ്റ് പാസ്സായിട്ട് പിന്നെ പണ്ടത് മാത്രം ബാക്കി ഒരു 50 വർഷം കഴിഞ്ഞ് പിന്നെ കാലം നൊമ്പല ദീക്കോകാവില്ല അങ്ങനെ അങ്ങനെ ഇങ്ങനെയല്ല തുടങ്ങിട്ട് 40 കലിയുമ്പോ തുടങ്ങിട്ട് അപ്പൊ ഈ ഒരു അവസരത്തില് ഒരു ജാവുൽ ഇബാദത്തെടുത്ത ലൈലത്തുൽ ഖദർ എത്രമാ വർഷ ഇബാദത്തെടുത്ത പ്രതിഫല കിട്ട വലിയ ഒരു ഓഫർ ആയിട്ട് ഹബീബായ നബി തങ്ങളെ ഉമ്മത്തികളായ ഞങ്ങൾക്ക് തന്നത് അപ്പൊ അത് ഞങ്ങൾക്ക് ഇനി കിട്ടില്ലെങ്കിലും അതിന് കാത്തു ഞങ്ങൾക്ക് അല്ലാരോട്ട് ചെല്ലല്ലേ ഞാൻ നല്ല വറങ്ങിട ടൈമുള്ളൂ വർക്ക് പൊട്ടിട്ട് ഞാൻ കാത്തിരുന്ന കഥൊന്ന് കിട്ടണം ആ നിലക്കുള്ള ഒരു ആവേശം കാട്ടിട്ട് വറങ്ങുക എപ്പോഴും വറങ്ങ ചില ആൾക്ക് വർക്ക് ചെന്നെങ്കിൽ ഭാര്യ പിടിച്ചു അതിനാണ്ട് അപ്പുറം വേറെ നോമ്പൂല് പിന്നെ കേക്കണ്ട പോലും ജാവും എല്ലാം ഉറങ്ങിടില്ല കാരണം എന്തേ ആറോ ഹദീസ് കേട്ടോ നോമ്പൂല് ഉറങ്ങി ഈ ഭാഗത്ത് അയ്യ പൽക്കവരൊക്കെ നല്ലത് അങ്ങ് തെല്ലെങ്കൊന്നും ആക്കണ്ട നോമ്പ് എല്ലാരും പിടിക്കും നോമ്പ് പിടിച്ചെങ്കിൽ അതുപോലെ തന്നെ ഇബാദത്തും തെല്ലെ നിസ്കാരം അതുപോലെ ഖുർആൻ ഓത്ത് ഇതെല്ലാം ജീവിതത്തിൽ ഒന്ന് ശക്തി കൂട്ടുമ്പോ അത് വലിയ ഒരു വിജയിച്ച കാര്യമായിട്ട് മാറും ഇൻഷാല്ലാ അപ്പൊ ഇണ്ട് ഒരു നാല് ജാവും തീരിയത്തര വറക്കെല്ലാം ഒന്ന് ഒരു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇൻഷാല്ലാ ചിലപ്പോ നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടരുത് അവസാനത്തെ ഇരിയത്തേലായിട്ട് കാരണം കഴിഞ്ഞ വർഷം നിന്റെ കുട്ടിക ഇന്നങ്ങ നിന്റെ കൂടെ ജീവിച്ചങ്ങ നണ്ടായിട്ട് ചെറിയ പ്രായത്തെ ആൽമാർ ഉണ്ട് 6 അടി മണ്ണിടെ കീഴിലായിട്ട് ഇങ്ങനെ അങ്ങ് ജീവിച്ചോണ്ട് അള്ളാഹു അങ്ങനെ കബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ ഇപ്പൊ പണ്ട വർഷം ഞാൻ എവിടെ ഇക്കിടേണ്ട് ചൊല്ലോക്ക് സാധ്യയില്ല അതുകൊണ്ട് ആ കിട്ടുന്ന ഒരു അവകാശം നഷ്ടപ്പെടുത്താണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാരും ഇബാദത്തിലും ദിക്കറിലും തസ്ബീഹിലും ഖുർആനിലുമായിട്ട് കലിയണോട്ട് ഞാൻ വസിയത്ത് ചെയ്തുകൊണ്ടുള്ള അള്ളാഹു ഞങ്ങളെല്ലാരെയും സാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ മുഅ്മിനീങ്ങളെ പ്രത്യേകമായിട്ട് ഇൻഡോറി സലാത്തുല മജ്ലിസി നേതൃത്വ വഹിക്കുക ബറോ കാരണം ഞങ്ങളെ നിങ്ങളെ വലിയ നിങ്ങളെ ഈ ബംഗ്ലാ കുട്ടിക്ക് അള്ളാഹു ചെയ്ത വലിയ ഒരു നിഅമത്തായ നിങ്ങളെ സ്ഥാപന ആ സ്ഥാപനയുടെ ഉയർച്ചയ്ക്ക് വേണ്മായിട്ട് ഞങ്ങളെ രായത്തെ പല പരിസരത്തും
പല ആൽമാർ ഇതിക്ക് ബേന്മായിട്ട് റമദാനിൽ ഞങ്ങളെ മുത്തഅല്ലിമീങ്ങൾ പോയ ടൈമുള്ളൂ, അതുപോലെ ഉസ്താദന്മാർ പോയ ടൈമുള്ളൂ. ഇൻഷാല്ലാ അവിടെ നല്ല കാര്യക്രമം നടക്കണം. ഉടുപ്പി ജില്ലയെ വലിയ മാതൃകാപരമായ നിലക്കുള്ള ഒരു കാര്യം അവിടെ നടന്നുകൊണ്ടുണ്ട് എന്ന നിലയ്ക്ക് പല മുഅ്മിനീങ്ങൾ നല്ല മനസ്സിര ആൽമാർ പല വിധത്തിൽ സഹായിച്ചിരാർ സഹകരിച്ചിരാർ. അള്ളാഹു സുബ്ഹാനഹു തആല ഈ റമളാന്റെ ബർക്കത്ത് കൊണ്ട് അങ്ങകും മങ്ങളെ കൂട്ടു കുടുംബ കുഞ്ഞി മക്കൾക്ക് അള്ളാഹു സന്തോഷവും ഖൈറും ചൊരിച്ചു കൊടുക്കുമാറാകട്ടെ. അങ്ങും കൂടി ദുആർക്കുണ എന്ന ഒരു വസിയത്തിലായിട്ട് കിട ഒരു ഉദ്ദേശത്തിലായിട്ട് കിട ഇവിടെ എത്തിയത് ഇൻഷാല്ലാ. ഞാൻ ചെറിയൊരു ദുആ നടത്തിയിട്ട് ഞാൻ പിരീടെ പിന്നെ നിങ്ങൾ നക്കും പേന്മായിട്ട് ദുആർക്കുണ, നിങ്ങളും നിങ്ങളും നിന്റെ കുടുംബത്തിന് പേന്മായിട്ട് ദുആർക്കുണ. മുഅ്മിനീങ്ങളെ ദുനിയയുടെ വിഷയത്തിൽ വേണ്ട, മരിക്കുമ്പോ ഒന്നും ഈമാൻ കിട്ടിയിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് മരിക്കിടെ ഒരു ഭാഗ്യ അള്ളാഹു തറവുകയായിട്ട് നിങ്ങൾ എല്ലാവരും ദുആർക്കുണ വസിയത്ത് ചെയ്തിട്ട് ഇൻഷാല്ലാ നിങ്ങൾക്ക് ദുആർക്കാം. അൽഹംദുലില്ലാ. നല്ല ചാവാണ്, വെള്ളിയാസ ചാവും അതുപോലെ ലൈലത്തുൽ ഖദ്റിലെ പ്രതീക്ഷിക്കപ്പെട്ട ചാവും കൂടിയാണ്. എല്ലാ ക്ഷീണത്തെയും മാറ്റിവെച്ചിട്ട് തങ്ങളുടെ ഉസ്താദോടെ എത്തിയിരുന്നു. ഞങ്ങളുടെ റമദാനിൽ ധാരാളം ആൾക്കാർ സഹായിച്ചിരാറ്, പ്രത്യേകിച്ചിട്ടും ഇവന്റെ 27-ാമത്തെ ചാവാണ്. 26 നോമ്പും ഒന്നര പിടിച്ച 26-ത്തോളം നോമ്പ് തറപ്പാട്ടിയ മോമിനിങ്ങളുള്ള അങ്ങോട്ട് എല്ലാവർക്കും വേണായിട്ട് ഇൻഷാല്ലാ തങ്ങളുടെ ഉസ്താദ് ദുആ കിട. അതുപോലെ ഞങ്ങൾ ഈ കാർക്കാലത്തെ ചുറ്റുഭാഗത്ത് പോയപ്പോ സാനൂറ്, നിട്ടെ, ബജഗോളി, ഹൊസ്മാർ, എണ്ണഹുളെ, അതേപോലെ ജരിഗുണ്ടെ, കുക്കുന്തൂർ, ഈ ഭാഗത്തേക്കെല്ലാം പോയപ്പോ മുത്തയല്ലിമീങ്ങും ഭക്ഷണത്തിന് പിന്നായിട്ട് അരി ധാരാളം സഹായിച്ച ആൾക്കാരുള്ള അവിടെ ഇണ്ടും ഇപ്പവും വന്നിട്ട് എടുത്തു എത്തുവാട്ടിയൊക്കെ ഞങ്ങൾ ചേരി കുട്ടിയുടെ ഇബ്രാഹിം ഇവിടേക്ക് വന്നരതാ അരി എടുത്തോണ്ട് വന്നത്. അങ്ങനെ ധാരാളം ആൾക്കാർ ദ്വാരക്കോച്ച് നിറാറ്. അതുപോലെ ഞങ്ങളെ പള്ളി ഇവിടെ ഞങ്ങളെ മേൽക്ക് പള്ളിയുടെ വ്യവസ്ഥ ആവണം ചെന്നിട്ടു ഞങ്ങളെ തങ്ങൾ ഉസ്താദ് കൂറ തങ്ങൾ വന്നപ്പോ ചെന്നപ്പോ സഹായിച്ച ഒരുപാട് ആൾക്കാർ വാഗ്ദാനാക്കിയങ്ങുള്ളാർ. അതിൽ ഞങ്ങൾ അദ്രയാക്കാം യാസിൻ ബായ് മുഞ്ഞാണ്ടതിക്ക് എന്തുവാട്ടി പൈസ എത്തുവാട്ടി. അതുപോലെ ഇക്ബാൽ ഹാജ സൈഗോളി 105 ഗോണി സിമെന്റ് ക്യാഷ് എത്തുവാട്ടി. അതുപോലെ പുത്താക്ക പജുഗോളി കല്ല് എത്തുവാട്ടി. ചെയ്യാക്ക 100 ഗോണി സിമെന്റ് പൈസ എത്തുവാട്ടി. അതുപോലെ ഹൈദറാക്ക എത്തുവാട്ടി. അങ്ങനെ പല ആൾക്കാരും ഇനി എപ്പ എത്തുവാട്ടുന്നുണ്ട് കേട്ടോണ്ടുള്ളാർ. ഇൻഷാല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മേളുടെ സ്വറ തുടങ്ങണം. ഇനിയും ഒരുപാട് ജെല്ലിയും പൊയ്യയും ഇറുമ്പും കാര്യങ്ങളും ആവണം ഇൻഷാല്ലാ. ഒരുപാട് ആൾക്കാർ ഞങ്ങളിവിടെ ചെന്നറാറ് ഇൻഷാല്ലാ. പള്ളിയുടെ സ്വറ തുടങ്ങുമ്പോൾ ഞങ്ങളെ കൊണ്ട് ആവിടെ സഹായം അകമഴിഞ്ഞിട്ട് ഞങ്ങൾ ആക്കിടാണ്ട് ചെന്നറാറ്. അള്ളാഹു സുബ്ഹാനഹു തആല കബൂലാക്കുമാറാവട്ടെ. പിന്നെ അതുപോലെ മുത്തയല്ലിമീങ്ങും ഡ്രസ്സ് കേട്ടപ്പോ എല്ലാവരും ഒരു ഒരു ജോഡി, രണ്ട് ജോഡി, 5 ജോഡി, 10 ജോഡി ഇങ്ങനെ ഡ്രസ്സ്. ഒരു മുത്തയല്ലിമ ഒരു ഡ്രസ്സിന് 1000 രൂപ ആവുള്ളൂ. മിസ്കീൻ ആയ മക്കാണ്. നിങ്ങൾ എല്ലാ കഷ്ടത്തെ ടൈമിലും നിങ്ങളെ ഒത്തുകങ്ങ് വേണ്ടാറ്. ബേജാറ് ടൈമിലും നിങ്ങളെ കൊസിര ടൈമിലും അങ്ങനെ നിങ്ങളെ ഒത്തുക വേണ്ടാറ്. ആ മക്ക നിങ്ങളെ മക്കാണ്ട് ബേരിക്കണം. മിസ്കീനായ മക്കാണ്. 6 മുതൽ വലിയ പൈസ കയറാറും ഇല്ല. അങ്ങനെ ആ മക്കെല്ലാം നിങ്ങൾ ഓരോ ജോലി ഡ്രസ്സ് തരണം ചെന്നപ്പോൾ ധാരാളം ആൾക്കാരും ഡ്രസ്സ് നിങ്ങൾ തണ്ട നിങ്ങൾ തണ്ടാണ്ട് ചെന്നിട്ടു ഡ്രസ്സ് വാഗ്ദാനാക്കിയാറ്. ഒരാൾമാർ പൈസ എത്തുവാട്ടിയാറ് ഇൻഷാല്ലാ. എല്ലാവർക്കും വേണായിട്ടും തങ്ങൾ ഉസ്താദ് ഇൻഷാല്ലാ ദ്വാരക്കിട. പ്രത്യേകിച്ചിട്ടും റുക്സാനാച്ചുള്ള പെണ്ണിങ്ങ നോർമൽ ഡെലിവറിക്ക് വേണായിട്ട് ദ്വാരക്കോ ചെന്നറും. അതുപോലെ ഷുഗർ പേഷ്യൻ്റ് ആയാൾ ഉറക്ക കാൽ കട്ടാക്കി രണ്ടാമത്തെ ഉറക്ക കാൽ കട്ടാക്കണോട് ചെന്നറാർ. ആ 1000 രൂപ തണ്ട ചെന്നറ. അതുപോലെ 300 രൂപ നേർച്ചാക്കി കാൽ കട്ടാക്കണോണ്ട് ചെന്നറാറ്. അതുപോലെ മൗത്തായി പോയ അബ്ബാസ് ആക്കാച്ചലിൻ്റെ പേരിൽ ഫ്രൂട്ട് എത്തുവാട്ടിയിടാറ്. അതുപോലെ ഇണ്ട് ഞങ്ങളെ അണ്ടയുടെ അബുക്കറാക്ക ഉസ്താദ് ഒരു ആട് കൂടെ നേർച്ച വെച്ചിരുന്നുണ്ട്. ലൈലത്തുൽ ഖദറിൻ്റെ ജാവുകും ഇത് കായത്ത് ചെന്നിട്ട് ആട് കൊണ്ടു തന്നറ. അതിലെ മട്ടൻ ബിരിയാണിയാണ് ആക്കിയത്. പിന്നെ അതുപോലെ
ഫ്രൂട്ട് എത്തുവാട്ടിയുള്ള അതുപോലെ ഗനീബായി നോമ്പ് തുറക്കം ചെന്നുള്ള നമുക്ക് എല്ലാവർക്കും തങ്ങളുടെ സ്ഥാനോട്ടേക്ക് അത് വേറെ പാട്ടോടാണ് ചെന്നുറാറ്. അതുപോലെ ധാരാളം ആൾക്കാർ നോമ്പ് 1 മുതൽ 30 നോമ്പ് തുറപ്പാട്ടൊക്കെ ആരെല്ലാം വാഗ്ദാനാക്കിയിടാറോ, അതുപോലെ കഴിഞ്ഞ റമദാന്റെ ഈ റമദാന്റെ ഇടയ്ക്ക് ഞങ്ങളെ പള്ളിക്ക് ആരെല്ലാം സഹായിച്ചിടാറോ, അങ്ങനെ എല്ലാവർക്കും ഉപനായിട്ടും തങ്ങളുടെ ഉസ്താദ് ഈ പവിത്രമായ ജാവലും ഞങ്ങൾക്ക് ഉപനായിട്ട് ദ്വാരക്കിട വെള്ളിയാസ ജാവും കൂടിയാണ്, റമദാനും കൂടിയാണ്, നോമ്പെല്ലാം പിടിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് തറാവീഹ് നിസ്കരിക്കോ കാത്തോണ്ടുള്ളേ മഗ്‌രിബൈ നിഷാ ഐ മഗ്‌രിബ് ഇഷാടെ ഇടയിലുള്ള ടൈമാണ്, ദുആത്ത് ഇജാബത്തുള്ള ടൈമാണ് ഇൻഷാഅല്ലാഹ്. തങ്ങളുടെ ഉസ്താദ് നമുക്ക് എല്ലാവർക്കും ഉപനായിട്ടും ദ്വാരക്കിട തങ്ങളുടെ ഉസ്താദിന്റെ ആദരവോടെ ക്ഷണിച്ചിട്ടുള്ളത്. الحمد لله الحمد لله رب العالمين الحمد لله رب العالمين الحمد لله رب العالمين اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمين يا ملك الجبار يا جماننا راج السيدا يا الله ഞങ്ങൾ പാവങ്ങളാണ് റഹ്മാനെ, ഞങ്ങൾ സാധുക്കളാണ് അല്ലാഹ്, ഞങ്ങൾ വിവരമില്ലാത്തവരാണ് അല്ലാഹ്, ഞങ്ങൾ ജാഹിലീങ്ങളാണ് അല്ലാഹ്, അല്ലാഹ് ഞങ്ങൾക്ക് ചെയ്ത വലിയ ഒരു നിഅമത്താണ് റഹ്മാനെ. 2 മാസം മുതൽ ഞങ്ങൾ ദുആയിരുന്നു, ഞങ്ങൾക്ക് നീ റമദാനൊന്നു എത്തിച്ചതാ എന്ന് ഞങ്ങൾ ഞങ്ങളോട് പ്രാർത്ഥിച്ചു. പടച്ചവനെ ആ റമദാൻ മാസം ഞങ്ങളിൽ വന്ന് പിരിയാനടുത്തായി റഹ്മാനെ, വേണ്ടതുപോലെ ഇബാദത്തെടുക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല അല്ലാ, വേണ്ടതുപോലെ ഖുർആൻ ഓതാൻ ഞങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല അല്ലാ, വേണ്ടതുപോലെ റമദാനെ ആദരിക്കാൻ കഴിഞ്ഞില്ല അല്ലാ. യാ അല്ലാ, നാളെ മഹ്ശറയിൽ ഈ പരിശുദ്ധ റമദാൻ ഞങ്ങൾക്ക് നീ കേടായി സാക്ഷി നിർത്തല്ല അല്ലാ, കേടായി സാക്ഷി നിർത്തല്ല അല്ലാ. യാ റഹ്മാനു യാ അല്ലാ, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണം അല്ലാ, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണം അല്ലാ, ഞങ്ങളെ കൽബ് നീ ശുദ്ധീകരിക്കണം അല്ലാ, ഞങ്ങളെ നീ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നീ പെടുത്തണം അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങൾ അറിയാതെയും അറിഞ്ഞു ചെയ്ത തെറ്റുകൾക്ക് നീ മാപ്പ് നൽകണം അല്ലാ, നീ മാപ്പ് നൽകണം അല്ലാ. നീ ഞങ്ങൾക്ക് പൊറുത്തു തന്നില്ലെങ്കിൽ, നീ ഞങ്ങൾക്ക് മാപ്പ് നൽകില്ലെങ്കിൽ ഞങ്ങൾക്ക് മറ്റൊരു യജമാനനില്ല അല്ലാ, ചോദിക്കാൻ മറ്റൊരു റബ്ബില്ല അല്ലാ, പോകാൻ മറ്റൊരു ഭൂമിയില്ല അല്ലാ. യാ അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെ നീ പൊറുത്തു തരണം അല്ലാ, ഞങ്ങളെ അവയങ്ങളെ നീ ശുദ്ധീകരിക്കണം അല്ലാ, അല്ലാ ഞങ്ങളെ കൽബ് നീ നന്നാക്കണം അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ മനസ്സ് എന്നും നന്നായിട്ടില്ല, ഇനി ഒരു നല്ല വ്യക്തി എന്നുള്ള ചിന്ത ഞങ്ങളെ കൽബിൽ വന്നില്ല റബ്ബേ. അർഹമുർ റഹീമീനായ അല്ലാ, ഈ റമദാൻ മാസത്തിന്റെ ഈ രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ഒന്ന് നീ നന്നാക്കണം അല്ലാ, ഞങ്ങളെ ദോഷങ്ങളെ നീ പൊറുത്തു തരണമല്ലാ, നീ ഞങ്ങളെ കബൂല് ചെയ്യണമല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, പടച്ചവനെ ഈ നല്ല ബഹുമാനമുള്ള മാസത്തിൽ അല്ലാ ഞങ്ങളെ ബംഗ്ലഗുഡ ജമാഅത്തിൽപ്പെട്ട ഓരോരു മുഅ്മിനീങ്ങളെ ഓരോരു യുവാക്കളെ ഉമ്മ പെങ്ങന്മാരടക്കം അല്ലാ ഇവിടെ നടക്കുന്ന സ്ഥാപനത്തിന് സഹായിച്ചവരുണ്ട്, ഇവിടെ നോമ്പ് തുറപ്പിക്കുന്ന കാര്യത്തിന് സഹായിച്ചവരുണ്ട്, അതുപോലെ പാവപ്പെട്ട മുത്തഅലിമീങ്ങൾക്ക് വസ്ത്രം കൊടുത്തവരുണ്ട് അല്ലാ, അതുപോലെ ഈ ബംഗ്ലഗുഡ നാട്ടിനെ സ്നേഹിച്ച് ഇവിടുത്തെ സ്ഥാപനത്തിനെ ബഹുമാനിച്ച് ഇതിന്റെ പരിസരത്തുള്ള പല ജമാഅത്തുകാരും അതുപോലെ പല മുഅ്മിനീങ്ങളും പല ഉമ്മപെങ്ങന്മാരും അല്ലാ ഇവിടത്തേക്ക് സംഭാവന തന്നവരുണ്ട്, ദ്വാരക്കാൻ ഏൽപ്പിച്ചവരുണ്ട്. യാ അല്ലാ, ഈ റമദാൻ മാസത്തിന്റെ ഈ ബഹുമാനമുള്ള രാത്രിയുടെ ബർക്കത്ത് കൊണ്ട് അവരെയും ഞങ്ങളെയും നീ കഷ്ടത്തിലാക്കല്ല അല്ലാ, ഞെരിക്കത്തിലാക്കല്ല അല്ലാ, കൈ കാട്ടി ഇറക്കുന്ന ജീവിതം നീ നൽകല്ല അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, പടച്ചവനെ നിന്റെ ദീനാണ്, നിന്റെ സ്ഥാപനമാണ്, നിന്റെ ദീന് പഠിക്കുന്ന സ്ഥലമാണ്,
ഞങ്ങളതല്ല റബ്ബേ, അതുകൊണ്ട് നിന്നെ സ്നേഹിച്ച് ഈ സ്ഥാപനയ്ക്ക് വേണ്ടി സഹായിച്ച മുഅ്മിനീങ്ങൾ, ഈ നാട്ടുകാർ, ഇവിടത്തെ ഉമ്മ പെങ്ങന്മാർ, അല്ലാഹ് അവരെ നീ കാക്കണമല്ലാ, അവരെ നീ രക്ഷപ്പെടുത്തണമല്ലാ, അവരെ മാരകമായ രോഗങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണമല്ലാ. പടച്ചവനെ അവർക്കും ഞങ്ങൾക്ക് നീ ക്യാൻസർ നൽകല്ല അല്ലാ, ട്യൂമർ നൽകല്ല അല്ലാ, കിഡ്നി എഫക്ട് നൽകല്ല അല്ലാ, ഹാർട്ട് അറ്റാക്ക് നൽകല്ല അല്ലാ, റബ്ബേ ബോധമില്ലാത്ത രോഗം നൽകല്ല അല്ലാ, മാനസിക രോഗിയാക്കല്ല അല്ലാ, പിരാന്തന്മാരാക്കല്ല അല്ലാ, സിഹിറിൽ നീ കുടുക്കിക്കളയല്ല അല്ലാ, ശൈത്താന്റെ ഷറിൽ നീ പെടുത്തല്ല അല്ലാ, അവരെയും ഞങ്ങളെയും എല്ലാ നിരക്കുള്ള രോഗങ്ങളിൽ നിന്ന് നീ സലാമത്ത് നൽകണം അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, അവരെ കൂട്ടത്തിൽ പല ഉദ്ദേശം പൂർത്തിയാവാൻ വേണ്ടി സംഭാവന തന്നവരുണ്ട് അല്ലാ, അവരുടെയും നമ്മുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ ആസിലാക്കണം അല്ലാ, നീ പൂർത്തീകരിക്കണം അല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ റിസ്ക് നീ വിശാലതയാക്കി തരണമല്ലാ, ഞങ്ങളെ മൈഷത്ത് നീ നന്നാക്കി തരണമല്ലാ. ഒരുപാട് കടമുള്ളവരുണ്ട്, കടത്തിൽ മുങ്ങിയവരുണ്ട്, നീ എളുപ്പമാക്കണമല്ലാ, ഞങ്ങളെ കടങ്ങളെ നീ വീട്ടി തരണമല്ലാ, കടം വെച്ചുള്ള മരണം നീ നൽകല്ല അല്ലാ. കടത്തിന്റെ പേരിൽ ഒരു മനുഷ്യന്റെ മുന്നിൽ തല താഴ്ത്തുന്ന ഒരവസ്ഥ നീ നൽകല്ല അല്ലാ. റബ്ബേ ഞങ്ങളെ ഇസ്സത്ത് നീ എടുത്തു കളയല്ല അല്ലാ, ഞങ്ങളെ നീ തല താത്തി കളയല്ല അല്ലാ, ഞങ്ങളെ കടം വീടാനുള്ള വൈകൾ നീ തുറന്നു തരണമല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, പടച്ചവനെ ഞങ്ങളിൽ നിന്ന് പലരും മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാ, ഈ സ്ഥാപനത്തിന്റെ ഇവിടുത്തെ ദീനിയായ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ, ഇതിന്റെ ഖദ്മത്തെടുത്ത പല വ്യക്തികൾ, പല നേതാക്കന്മാർ, പല യുവാക്കള് അല്ലാ ഇന്ന് ഖബറിലാണ് അല്ലാ, അവരുടെ ഖബർ നീ സ്വർഗത്തോപ്പാക്കണമല്ലാ, സ്വർഗത്തിന്റെ വിരിപ്പ് വിരിച്ചു കൊടുക്കണമല്ലാ. അതുപോലെ നമ്മുടെ ഉമ്മമ്മ, ഉമ്മ ബാപ്പന്മാര്, ജ്യേഷ്ഠനിജന്മാര്, സ്നേഹിതന്മാര്, നമ്മളെ സ്ഥാപനവുമായി ബന്ധപ്പെട്ടവർ പലരും മരണപ്പെട്ടു പോയവരുണ്ട് അല്ലാ. നിന്റെ അടിമകളെ ഇത്തുക ചെല്ലുന്ന കൂട്ടത്തിൽ അവരെയും ഞങ്ങളെയും നീ പെടുത്തണമല്ലാ. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണമല്ലാഹിമീനായ അല്ലാ. നിന്റെ പരിശുദ്ധ കലാമായ ഖുർആനിൽ പറഞ്ഞതുപോലെ മരണപ്പെട്ട അർവാഹുകൾ ഇന്ന് ഞങ്ങളെ വീട്ടിലേക്കും പരിസരങ്ങളിലേക്ക് ഞങ്ങളെ പ്രതീക്ഷിച്ച് വരുമ്പോ അല്ലാഹ്, കൊടുക്കാൻ ഞങ്ങളെ കയ്യിൽ ഒന്നുമില്ല അല്ലാ, അവരുടെ ഖബർ നീ സ്വർഗത്തോപ്പാക്കണമല്ലാ, അവർക്ക് നീ റഹ്മത്ത് ചൊരിച്ചു കൊടുക്കണമല്ലാ. റബ്ബേ അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ നീ ഒരുമിച്ച് കൂട്ടണമല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ നാടുകളിലും വീടുകളിലും കച്ചവടങ്ങളിലും കൃഷികളിലും വാഹനങ്ങളിലും നീ ബർക്കത്ത് നൽകണമല്ലാ, സന്തോഷം ഏറ്റിത്തരണമല്ലാ. റബ്ബേ ഇവിടെ നടക്കുന്ന സ്ഥാപനങ്ങൾ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഖിയാമത്ത് നാൾ വരെ നീ നിലനിർത്തണമല്ലാ. റബ്ബേ അതിനുള്ള എല്ലാ ഖൈറിന്റെ വഴി നീ തുറന്നു തരണമല്ലാ. അർഹമുർ റഹീമീനായ അല്ലാ, ഞങ്ങളെ നീ സന്തോഷത്തിലാക്കണമല്ലാ, റാഹത്തിലാക്കണമല്ലാ. ഗൾഫ് നാടുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഞങ്ങളെ സ്ഥാപനവുമായി അങ്ങേയറ്റം സ്നേഹിക്കുന്നവർ, സഹകരിക്കുന്നവരുണ്ട് അല്ലാ, അവർക്ക് നീ ഖൈറ് ചൊരിച്ചു കൊടുക്കണമല്ലാ, അവരെ ജോലിയിൽ നീ ബർക്കത്ത് നൽകണമല്ലാ, നീ സലാമത്ത് നൽകണമല്ലാ. ഈ റമളാൻ മാസം പിരിയുമ്പോൾ ഒരു ഉമ്മ പെറ്റ കുട്ടിനെ പോലെ ഞങ്ങളെ നീ ആക്കണമല്ലാ, ഞങ്ങളെ എല്ലാ
ദോഷങ്ങളെ കഴുകി ശുദ്ധീകരിച്ച് ഒരു പുതിയ ഒരു നീയുമായി ബന്ധമുള്ള നിന്നെ പേടിച്ച് നടക്കുന്ന അടിമകളിൽ ഞങ്ങളെ നിപ്പെടുത്തണമല്ലോ. നിസ്കാരം ഒരു അഞ്ച് മിനിറ്റ് എപ്പോൾ താണ്ടി ലേട്ടായി ഗടിപിടിയാക്കേണ്ട നല്ല ജാവാണ്. ഇൻഷാല്ലാ അത് കഴിഞ്ഞിട്ട് തറാവീഹ് നിസ്കരിച്ചിട്ട് തസ്ബീഹ് നിസ്കരിച്ചിട്ട് തൗബ കണ്ടു എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് പോകാം. അല്ലാഹു സുബ്ഹാനഹു തആല ഗുണമായി സാക്ഷിനിക്കട കൂട്ടത്തിൽ അല്ലാഹു പെടുത്തുമാറാവട്ടെ. വൈലാ ഹുദറത്തി റൂഹി നബിയൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലിഫ് ലാം آمين. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب يقيمون الصلاة مما رزقناهم ينفقون والذين يؤمنون بما أنزل إليك وما أنزل من قبلك بالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون وإلهكم إله واحد لا إله إلا هو الرحمن الرحيم الله لا إله إلا هو الحي القيوم لا تأخذ سنة ولا نوم له ما في السماوات وما في الأرض من الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما هو العلي العظيم لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفيها حسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا وأخطأنا ربنا ولا تحمل علينا إصرا كما حملت على الذين من قبلنا ربنا ولا تحملنا ما لا طاقة إلا به واعف عنا واغفر لنا وارحمنا أنت مولانا فانصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله الحمد لله ولا إله إلا الله الله أكبر. سبحان الله الحمد لله ولا إله إلا الله الله أكبر. سبحان الله الحمد لله ولا إله إلا الله الله أكبر. سبحان الله بحمده سبحان الله العظيم. سبحان الله بحمده سبحان الله العظيم. سبحان الله بحمده سبحان الله العظيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. ربنا اغفر لنا وتب علينا انك انت التواب الرحيم. اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم. اعوذ بكلمات الله التامات من شر ما خلق. اعوذ بكلمات الله التامات من شر ما خلق. اعوذ بكلمات الله التامات من شر ما خلق. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. بسم الله الذي لا يضر مع اسمه شيء في الارض ولا في السماء وهو السميع العليم. رضينا بالله رب الاسلام محمد النبي. رضينا بالله رب الاسلام محمد النبي. رضينا بالله رب الاسلام مدينة محمد النبي. بسم الله والحمد لله الخير والشر من شت الله. بسم الله والحمد لله الخير والشر من شت الله. بسم الله والحمد لله الخير والشر من شت الله. آمنا بالله واليوم الآخر تبنا إلى الله باطنا مظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا مظاهرا. آمنا بالله واليوم الآخر تبنا إلى الله باطنا مظاهرا. يا ربنا واعف عنا الذي كان منا
يا ربنا واعفنا هم الذي كان منا يا ربنا واعفنا هم الذي كان منا يا ذا الجلال والإكرام اتنا على دين الإسلام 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 يا قوي يا متين بشر الظالمين يا قوي يا متين بشر الظالمين يا قوي يا متين بشر الظالمين اصلى الله امر المسلمين صرف الله شر المدين اصلى الله امر المسلمين صرف الله شر المدين اصلى الله امر المسلمين صرف الله شر المدين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم يا خاش الغم يا من لعبدي يغفر يرحم يا فارج الهم يا خاش الغم يا من لعبدي يغفر يرحم يا فارج الهم يا خاش الغم يا من لعبدي يغفر يرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من خطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا فاعلم انه لا اله الا الله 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 لا لا اله الا الله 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 محمد رسول الله صلى الله عليه وسلم شرف وكرم ومجد وعظم رضي الله تعالى عن اهل بيت الطيبين الطاهرين واصحاب الاكرمين وازواج الطاهرات امهات المؤمنين والتابعين لهم باحسان الى يوم الدين وعلينا ما هم فيهم برحمتك يا ارحم الراحمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق من شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس لسيد الفقيه مقدم شيخ محمد بن علي وعلي وصولي فروي بأن الله لي درجات ينفونا بهم وبعلومهم وأسرار وأنوار بركات في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين جميع ساداتنا سفيان ما كان من مشارق الأرض إلى مغاربها إن الله لي درجات ينفونا بهم علومهم وأسرار وأنوار بركات في الدين والدنيا والآخرة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين ثم إلى حضرة صاحب الراتب الكبير القطب الشهير الحبيب عبد الله
العالمين الحداد رضي الله عنه وعلى رسوله فروي بأن الله لي درجات في الجنة الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد إياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين لكافة عباد الله الصالحين ولوالدين ولكافة المسلمين إن الله يغفر لهم ويرحم ويسكنهم في الجنة ويصلهم وللمسلمين ويكفهم شر المذنبين ما تقبل الله منا منكم ورزقنا وإياكم حسن الخاتمة عند الموت في خير وللفي معافية وإلى حضرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين لكافة عباد الله الصالحين ولوالدين ولكافة المسلمين إن الله يغفر لهم ويرحم ويسكنهم في الجنة ويصلي أمور المسلمين ويكفيهم شر المذنبين ويتقبل الله منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ملتقى وعافية وإلى حضرة النبي المصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين الحمد لله الحمد لله رب العالمين اللهم صل على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد اللهم إنا نسألك بحمد الفاتحة المعلمة وصفي المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأحبابنا من كل مهنة وفتنة وآفة وشدة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعدل لكل خير برحمتك يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين اللهم إنا نسألك رضاك والجنة ونعوذك من سخطك والنار يا عالم السر منا لا تخفى سترنا وعافنا وعفنا وكلنا يذكرنا يا رب حيي لنا من أمرنا رشدا واجعل مولانا تكلسنا لنا مددا يا رب حيي لنا من أمرنا رشدا واجعل مولانا تكلسنا لنا مددا يا حي يا قيوم هي القلوب تحيا واصل الأعمال في الدين والدنيا يا حي يا قيوم هي القلوب تحيا واصل الأعمال في الدين والدنيا يا حي يا قيوم هي القلوب تحيا واصل الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم اللهم صل على سيدنا محمد وعلى آل سيدنا محمد الله أكبر الله റമദാനും കൂടിയാണ്. ഞങ്ങളെ സയ്യിദ് സാദാത്ത് തങ്ങൾ ഉസ്താദ് നബി തങ്ങളെ പുള്ളി ഞങ്ങളെ ഈ മജ്ലിസിലുണ്ട്. തങ്ങളെ ഉസ്താദ് പാട്ടൊരു പളക്ക ചുമത്തു ഇത് എത്ത ഏഴ് രണ്ട് ജാവുകു എവിടെക്കും നാ പോവലില്ല, എവിടെക്കും ഇത്ര വർഷത്തിൽ നാ പോയിട്ടില്ല.
പിന്നെ നാള് ചേഞ്ച് ആക്കി ബൈക്കോണിത്ത് പിന്നെ നാണ് ഇൻഷാ അല്ലാ ബണ്ട് വന്നെങ്കിൽ നക്ക് ജാവുക നല്ല പള്ളിയിൽ എത്തണം എത്തിയിട്ട് അവിടെ നക്ക് സുബൈത്തോല ദയിക്കണം അള്ളാഹു സുബ്ഹാനഹു തആല ദീർഘായുസ്സും ആഫിയത്തും കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ ഇൻഷാ ഏതായാലും ഞങ്ങളെല്ലാവരും നല്ല ബറക്കത്തുള്ള മജ്ലിസിലാണ് വെച്ചിട്ടുള്ളത് അള്ളാഹു ഈ മജ്ലിസിലെ ബറക്കത്തുകൊണ്ട് ഞങ്ങളെ വിഷമങ്ങൾ അള്ളാഹു തീർത്തു തരുമാറാവട്ടെ وإلى حضرة روح نبينا المصطفى محمد صلى الله عليه وسلم الفاتحة أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل اعوذ برب الفلق من شر ما خلق ومن شر غاسق اذا وقب ومن شر النفاثات في العقد ومن شر حاسد اذا حسد بسم الله الرحمن الرحيم قل اعوذ برب الناس ملك الناس اله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس بسم الله الرحمن الرحيم سبحان الذي يطلع في شهر ربيع الأول قمر نبي الهدى وأوجد نوره قبل خلق العالم وسماه محمدا وأخرجه في آخر الزمان كما قدر وأبدى وألبسه خلأة الجمال التي لم يلبسها أحدا فولد بوجه النخجل قمرا وفرقدا ألا هو الذي توسل به آدم عليه السلام وافتخر بكونه والدا واستغاث به نوح عليه السلام فنجا من الردى وكان في صلب إبراهيم عليه السلام حين ألقي في النار فعاد وصار لهبها مخمدا ورأت أمه آمنة حين حملت به ملائكة السماء مددا ودخل عليها الأنبياء وهم يقولون لها إذا وضعت شمس الفلاح والهدى فسميه محمدا قال الله عز وجل لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم وروي عن النبي صلى الله عليه وسلم أنه قال كنت نورا بين يدي الله عز وجل قبل أن يخلق آدم بألف عام يسبح الله ذلك النور وتسبح الملائكة بتسبيحه في صلب الخليل إبراهيم عليه السلام حين قذف به في النار ولم يزل ينقلني ربي من الأسلاب الكريمة الفاخرة إلى الأرحام الزكية الطاهرة حتى أخرجني الله من بين أبوي ولم يلتقيا على صفاه قط صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم أنت تتلو بيننا في الكواكب قلب ذو بلوى أشرف منه يا سيدي خير النبي أنت أم أم أب ما رأينا فيهما مثل حسنك قط يا
سيدي خير النبي الصلاة على النبي والسلام على الرسول الشافي الأبطاء والحبيب العربي أنت منجينا وعدا من شفاعتك الشفاء من لنا مثلك يا سيدي خير النبي ارتجبت على الخطا غير عشر وعدا لك أشكو فيه يا سيدي خير النبي الصلاة على النبي والسلام على الرسول الشافي الأبطاء والحبيب العربي إننا نرجو كأسي حولك للحداش يوم نشر كتابي يا سيدي خير النبي الشفاعه أبلانا في القيامة مشفقة وهلانا الله يا سيدي خير النبي الصلاة على النبي قدس وقت دائما لها نجم في السماء سيدي خير النبي الصلاة على النبي والسلام على الرسول الشافي الأبطاء والحبيب العربي صلوا وسلموا على خير البشر اللهم أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم استغفروا ربكم واستغفروا الله العظيم استغفروا الله العظيم استغفروا الله العظيم استغفروا الله العظيم استغفروا الله العظيم استغفر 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 الله العظيم
استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم استغفر الله العظيم جددوا إيمانكم ونفروا قلوبكم بقولي لا إله إلا الله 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 يا رحمن ارحمنا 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 يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا
رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا رحيم ارحمنا يا حي يا قيوم برحمتك استغيث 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 حسبي الله ونعم الوكيل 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 لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا
لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين لا إله إلا أنت سبحانك إني كنت من الظالمين اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم اللهم صل على سيدنا محمد وعلى آله وصحبه وسلم
إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي إلهي أنت مقصودي ورضاك مطلوبي. السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة مغفر ذنوبي، فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ألا أقوى على نار الجحيم، فهب لي توبة مغفر ذنوبي، فإنك غافر الذنب العظيم. إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة مغفر ذنوبي، فإنك غافر الذنب العظيم. ഏറ്റവും ബഹുമാനമുള്ള നിന്റെ പിരിസത്ത് അറായത്തങ്ങ മുഅ്മിനീങ്ങൾ, അല്ലാഹു സുബ്ഹാനഹു വതആല ഞങ്ങളെല്ലാവരെയും ഈ നല്ല ഒരു നാൾ, നല്ല ഒരു ജാവൽ, നല്ല പക്കത്തിൽ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടിയ ഈ ബന്ധം അള്ളാഹു കബൂൽ ചെയ്യുകയും അവസാനം മരിക്കിടെ ടൈമിലും ആഖിബത്ത് നന്നായിട്ട് മരിക്കിടെ യഥാർത്ഥ മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു ഞങ്ങളെല്ലാവരെയും പെടുത്തി തരുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, ഞങ്ങളെല്ലാവരും സ്ഥിതി ചെയ്യേണ്ട തിങ്കൾ അൽഹംദുലില്ലാ പരിശുദ്ധമായ റമദാൻ തിങ്കളായിട്ട് അള്ളാഹു ഞങ്ങൾക്ക് ചെയ്ത വലിയ ഒരു അനുഗ്രഹമായിട്ട് കിട്ടും. ഈ റമദാൻ തിങ്കളിലെ ഇരിയത്തേലിൻ്റെ ജാവത്തോളം ആ റമദാൻ തിങ്കളിൽ ജീവിച്ചിട്ട് ഞങ്ങൾക്ക് തീരിയ പോലെ ഇബാദത്ത് എടുക്കുകയും ഞങ്ങൾക്ക് തീരിയ പോലെ ഖുർആൻ ഓതുകയും ഞങ്ങൾക്ക് തീരിയ പോലെ ദിക്ര ചൊല്ലുകയും ഞങ്ങൾക്ക് തീരിയ പോലെ സദക കൊടുക്കുകയുള്ള ഒരു അവസരം അള്ളാഹു ഞങ്ങൾക്ക് തന്ത്. ഇത് ഞങ്ങളെ ജീവിതത്തിൽ അവസാനത്തെ അവസാനത്തെ റമദാനാക്കാൻ ചെമ്മ വർഷ പരിശുദ്ധമായ റമദാൻ ഞങ്ങളെ ജീവിതത്തിൽ വാർത്തെടുക്കുക അള്ളാഹു ഞങ്ങൾക്ക് തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, പ്രത്യേകമായിട്ട് ഈ റായത്തെ പിരിച്ച വെച്ചിട്ടായിട്ട് ഇണ്ട് ഞാൻ ഇവിടെ എത്തിയത്. 27 ജാവു ഞാൻ എവിടേക്കും പോകലില്ല. ഞങ്ങൾക്കുള്ള ചെല്ല ചെമ്മ കാര്യക്രമത്തിലേക്ക്, അതുകൊണ്ട് ആ ഒരു നാളിനെ ബഹുമാനിച്ചിട്ട് അതുക്കുള്ള ഒരു അവസരം നഷ്ടപ്പെടുത്തോളൂ ആഗ്രഹിക്കാണ്ട് അതൊക്കെ ഒരുങ്ങിയിട്ട് ദേക്കിടങ്ങായിട്ട്. പിന്നെ ഏതായാലും ഇൻഷാല്ലാ ഞങ്ങളെ സരീഫ് സയ്യിദ് ഉസ്താദ് വിളിച്ചപ്പോ ഇൻഷാല്ലാ സലാത്ത് കുറു നേതൃത്വം എടുത്തിട്ട് നാണ് ബേഗ ബണ്ടേ ചെന്നിട്ട് ആ നിലക്കായിട്ട് ഇക്കടെ എത്തിയത്. ഏതായാലും മുഅ്മിനീങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു തആല അവന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ അള്ളാഹു കടത്തി തരുമാറാകട്ടെ. ചെമ്മ ഞങ്ങ ഇബാദത്ത് എടുത്ത അല്ലേ, ചെമ്മ ഞങ്ങ പട്ടിണി കിടന്ന എവിടത്തോളം ചെന്നെങ്കിൽ എത്ര വലിയ ഒരു പൈസക്കാര, എത്ര വലിയ ഒരു മിനിസ്റ്റർ വന്നിട്ട് നീ പൈച്ചിട്ട് ദയിക്കോളും ചെന്നെങ്കിൽ ഞങ്ങൾ ദയിക്കുക റെഡിയില്ല. ഉണ്ടാ ദയിക്കുക റെഡിയില്ല. യജമാനനായ റബ്ബ് നിങ്ങ ഒരു തിങ്ങല് നോമ്പ് പിടിക്കൊണ്ട് ചൊല്ലുമ്പോ
അത് എങ്ങനെയാവട്ടെ, ചിലപ്പോ കഫം മുങ്ങിയിട്ടിക്കൂ, ചിലപ്പോ ഏതെങ്കിലും രൂപത്തിലായിട്ടിക്കൂ, ഞങ്ങൾക്ക് തീരിയ പോലെ ഞങ്ങൾ നോമ്പിടിച്ചു, അതുപോലെ ഞങ്ങൾ തീരിയ പോലെ ഞങ്ങൾ നിസ്കരിച്ചു, ഞങ്ങൾക്ക് തീരിയ പോലെ ഞങ്ങൾ തിറാബിക്ക് വന്നറ. പക്ഷേ ഇതുകൊണ്ട് നാണൂറ് നല്ല ആളുണ്ട് ഞങ്ങളെ മനസ്സിൽ, ആരെ മനസ്സിൽ വന്നു പോയറുണ്ടാവും. റമദാന് 34 ജാവും പോലും ഇബാദത്തെടുത്തിട്ട് നിസ്കരിച്ചെങ്കിലും ഈ ഒരു ചിന്ത ഞങ്ങളെ കൽപ്പിൽ വന്നറുണ്ട്, പഠിച്ചോനെ നാണൂറ് നല്ല ആളായിട്ട്. എന്തേ കാരണം ചെന്നെങ്കിൽ നിങ്ങൾ ആലോചനക്ക് നോക്കൂ. സാദാ തങ്ങകിന്റെ 48 വർഷം, 15 വർഷം പിന്നെ നിസ്കരിക്കും, ഖുർആൻ ഓതും, നൽകർമാക്കും തുടങ്ങി. ഇണ്ടുത്തോളം നാനാക്കിയ നല്ല കാര്യക്രമത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ നിസ്കരിച്ച നിസ്കാരത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ ഓതിയ ഖുർആനുക്ക് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. ഇണ്ടുത്തോളം നാൻ എടുത്ത ഇബാദത്തിന് ഒരു റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. നേരെ മറിച്ച് പള്ളിക്ക് പൈസ കൊടുത്തെങ്കിൽ അവിടെ റിസിപ്റ്റ് കിട്ടും, താലൂക്ക് ഓഫീസ് പോയെങ്കിൽ അവിടെ റിസിപ്റ്റ് കിട്ടും, ഏത് ഓഫീസിൽ പോയെങ്കിലും അവിടെ നമുക്ക് എന്തിനാക്കിട് ഉടനെ തന്നെ റിസിപ്റ്റ് കിട്ടും. ഇണ്ടുത്തോളം നമുക്ക് എന്തില്ലേ, റിസിപ്റ്റ് കിട്ടിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഒരു നല്ല ആള് എന്നുള്ള ഒരു ചിന്ത വന്നു പോകണ്ട. പിന്നെ മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചെന്നതുപോലെ ആറായിട്ട് കിട അബൂബക്കർ സിദ്ദീഖ് തങ്ങള് സ്വർഗത്തെ ടിക്കറ്റ് കൊടുത്ത മഹാനായിട്ട് കിട, ഞങ്ങളെ പോലത്തെ ചില്ലരാലെന്തു അല്ല. ആ മഹാൻ ചെല്ലെ പളക്ക കണ്ടില്ലേ, നാണ് സ്വർഗത്തിലെ ആളല്ല, നാണ് സ്വർഗത്തിലെ ആളല്ല, അതുക്കുള്ള ഒരു അർഹത നക്കില്ലേ. പടച്ചോനെ നീ നിന്റെ സ്വർഗത്തേക്ക് കടത്താണ്ട്, ഇനി നീ നിന്റെ നരകത്തെ കടത്തിയെങ്കിലേ ആ നരകത്തെ തീ സഹിക്കാനുള്ള ഒരു ശക്തി നക്കില്ല. ഭയങ്കര അർത്ഥഗംഭീരമായ പളക്കായിട്ട് ആലോചനക്കൊണു മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങ ചെല്ലത് ഇലാഹി ലസ്തുലിൽ ഫിർദൗസി അഹിലാ ولا اقوى على نار الجحيم فابلي توبه مغفر ذنوبي فانك غافر الذنب العظيم. അതുകൊണ്ട് തന്നെ നീ തൗബ സ്വീകരിക്കണം, നിന്റെ ദോഷത്തെ നീ പൊറുക്കണം. ഇതായിട്ട് കിട മഹാനായ അബൂബക്കർ സിദ്ദീഖ് തങ്ങ ചെന്ന. അപ്പൊ ഞങ്ങളെ മനസ്സില് ഞങ്ങാക്കിയ ഇബാദത്ത് കൊണ്ട് അള്ളാഹുടെ റഹമത്ത് കൊണ്ട് ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ലാണ്ട്, കാരണം അവന്റെ റഹമത്ത് വലിയായിട്ടിരിക്കും, അത് ചെറിയ റഹമത്തല്ല. ഇവിടെ എത്ര വലിയ കോടിക്കണക്കില് എത്ര വലിയ പൈസക്കാരെന്നെങ്കിലും അവനെ കൊണ്ട് ചെയ്യുക സാധ്യമില്ലേ. ആ നിലക്കുള്ള ഒരു റഹമത്തായിട്ടിരിക്കും അള്ളാഹുടെ കാരുണ്യം. ആ റഹമത്ത് കൊണ്ടല്ല ഞങ്ങളെ പൊതിഞ്ഞിട്ട് ഞങ്ങളെ സലാമത്താക്കാനല്ലാണ്ട് വേറെ ഒരു തീരുവില്ല. അള്ളാഹുടെ കാരുണ്യം നിങ്ങൾ മനസ്സിലാക്കണം. മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം, സുലൈമാൻ നബി അലൈഹിസ്സലാമുക അള്ളാഹു തആല കൊടുത്ത വലിയ ശക്തി, എല്ലാ മൃഗത്തെ പളക്ക, എല്ലാ പക്ഷിയുടെ വാക്ക് പളക്ക, അത് മനസ്സിലാക്കുള്ള ഒരു കഴിവ്, അത് പഠിക്കുള്ള ഒരു കഴിവ് ആറ് കൊടുത്തിടൂ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം കൊടുത്തു. അങ്ങനെ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം എന്താക്കി, ഒരു എറുമ്പ്, സൂറത്തു നംലി ചൊല്ലുന്ന സൂറത്തെ ഉണ്ട്, ആ ഒരു എറുമ്പട എടുത്തിട്ട് ഒരു കുപ്പിരകൾ ഇട്ടിട്ട് എറുമ്പ് കോരുന്നാൽ എത്ര ഭക്ഷണം വേണാവും, അലച്ചന എത്ര വേണോ, എത്ര വേണോ, ഒരിക്കലും അരി വേണ, എറുമ്പ് ഒരിക്കലും അരി വേണ്ടല്ലേ, ഉദാഹരണം ഒരു ചോറ് അല്ലെങ്കിൽ ഒരു അരി ഒരു കുപ്പിര ഇട്ടിട്ട് എറുമ്പട ബന്ധാക്കി, ഇതാ ഇണ്ടത്തെ ഫുഡ് നിക്കിത് ആറ് ജന്ത്, ഇത് അർത്ഥാക്കണോ അള്ളാഹു നങ്ങക്ക് ചെയ്യേണ്ട റഹമത്ത്, അത് ചെറിയ റഹമത്തല്ല. അങ്ങനെ എറുമ്പുരട്ട ജന്ത് ഇണ്ട് നിക്ക് ബേൺമായത്ര ഫുഡുണ്ട് തിന്നുക, ഈ ഒരു അരി ഇട്ടിട്ട് ബന്ധാക്കി. പിറ്റേന്റെ സ്വഭിക നോക്കുമ്പോ എറുമ്പു ഇടി അരിയിലെ തിന്നിട്ടില്ലേ, പാതി മാത്രം തിന്നിട്ട്. അപ്പൊ സുലൈമാൻ നബി അലൈഹിസ്സലാം എറുമ്പുരട്ടൊക്കെ എടുത്ത്
അല്ല എന്റെ എനിക്ക് മയ്യായിത്ത നീ എന്റെ പാതി തിന്റത് ഇടി തിണ്ടാത്ത എന്തേ നിക്ക് ആറായിത്ത അല്ല നിന്റെ ബിരുന്ന് മയ്യായില്ലേ ആറ് കേൾക്കടേ സുലൈമാൻ നബി അലൈഹിസ്സലാം കേട്ടു ആ ടൈമിലോ എറുമ്പ് ചെന്ന പലക്കെന്തിരെ കൊണ്ടുണ്ട ഇപ്പ ഇണ്ട് തക്കാർ അല്ലടതല്ല നിങ്ങളതായിട്ട് ഒരേ നാല് എല്ലാം നാ തിന്നിട്ട് വിട്ടെങ്കിൽ നാളെ ചിലപ്പോ നിങ്ങൾ തന്നില്ലെങ്കിൽ നാളെ പട്ടിണി കിടക്കേണ്ട അലക്കോയിത്ത നിങ്ങൾ തന്ന റിസിക്കിന്റെ ഇന്റെ ഒരേ നാൾ നാ തിന്നിട്ട് വിട്ടെങ്കിൽ നാളെ ചിലപ്പോ നിങ്ങൾക്ക് നനപ്പില്ലാണ്ട് മറന്നുപോയെങ്കിൽ നക്ക് പിന്നെ വിട്ട് ഫുഡു അതക്ക് നാൻ പാതി നാലക്ക് വെച്ച് നാണ് പറത്തി നിങ്ങൾ പേടിക്കാണ്ട് നാ തിന്നോണ്ടിക്കിടേ നിങ്ങൾ മനസ്സിലാക്കും അങ്ങനെയുള്ള റഹ്മത്തായിട്ട് ആ കാരുണ്യ കൊണ്ടു അള്ളാഹു തല ഞങ്ങളെ രക്ഷപ്പെടുത്തും അത് പെൺമായിട്ട് തീരിയത്തിര പല്ലിൽ തേക്കിടെ തീരിയത്തിര ഖുർആൻ ഓതിരെ തീരിയത്തിര നിസ്കരിക്കിടെ ഇത് ആവുക പോക അല്ല ഒന്ന് സലാമത്താവട്ടെ അല്ലാഹു നണ്ടട്ട പിരിസ പറട്ടെ നന്റെ നിസ്കാരം സ്വീകരിക്കൊണ്ട് അല്ലാഹു നണ്ടട്ട പിരിസ പറട്ടെ നാണ് നിന്റെ പെഞ്ഞായി മക്കളെ വിട്ടിട്ടു നിന്റെ ഔത്തുല ദൈക്കരെ വിട്ടിട്ടു നിന്റെ പല്ലിൽ വന്നിട്ട് നാ തെച്ചിരേ നിക്ക് സുജൂദ് ചെയ്തിരേ നിക്ക് ദിക്ർ ചെന്നരേ നിക്ക് വേണ്ടിട്ട് ഖുർആൻ ഓതിരേ ഇതുകൊണ്ടെങ്കിലും അല്ല നിന്റെ നീ സലാമത്താക്കണോ മീനിങ്ങൾ അതുകൊണ്ട് നാ ചെന്ന ഒന്ന് വേണ്ടത് ഞങ്ങാറും നല്ലാലായി പോയി എന്നുള്ള വിചാരണ ഞങ്ങളെ കൽബിൽ വന്നു പോകരുത് മഹാനായ മലക്കുൽ അമീൻ ജിബ്രീൽ സ്റ്റോറി ചെന്നിട്ട് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം ഭയങ്കരമായ പുൽപിടുമ്പത്തുകു ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങ കേട്ട് അല്ലേ ജിബ്രീലേ നിങ്ങ ഒരു തപ്പും ആക്കാത്ത മനുഷ്യല്ലേ നിങ്ങെന്തിരേക്ക് നരകത്തെ വിഷയം കേട്ടിട്ട് പേടിക്കരുത് പുൽപിടരുത് അപ്പളായിട്ട് ജിബ്രീൽ അലൈഹിസ്സലാം ചെന്ന പലക്കാ യാ റസൂലല്ലാഹ് നരക കാണുമ്പോ പേടിക്കാണ്ട് എങ്ങനെ ജീവിക്കടേ കാരണം ഞങ്ങളെ നേതാവ് ഇൽമു പഠിപ്പാട്ടിയ ഞങ്ങളെ എല്ലാം എല്ലാമായ ലഹനത്താകപ്പെട്ട ഇബിലീസ് ആ ഇബിലീസ് നരകത്തു പോകേണ്ട ഒരു അവസരത്തില്ലേ അല്ലാഹുവിടെ തീരുമാന പോലെ നാളെ നാനും അങ്ങനത്തെ പരിസ്ഥിതി എത്തിപ്പോയെങ്കിലും അല്ലറൊട്ട ചോദ്യം ചെയ്ത ആളില്ല أشهد أن لا إله إلا الله أشهد أن محمد رسول الله أشهد أن محمد رسول الله
حي على الصلاة حي على الصلاة حي على الفلاح الله أكبر الله أكبر لا إله إلا الله നങ്ങാറും നിരാശയാവ ജീവിതത്തിൽ ചെമ്മ തപ്പ് നങ്ങളൊട്ടിക്ക് പന്നിട ചെപ്പ ദോഷങ്ങൾ നങ്ങൾ ചെയ്തിരിക്കുക ആയെങ്കിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് വലിയതായിട്ട് ഇൻഷാ അല്ലാഹ് ഇന്തിജാവു ബഹുഭൂരി ആലിമീങ്ങൾ പണ്ഡിതന്മാർ കിതാബുൽ കാണ്ടത് ഇരിയത്തെ ഏലേണ്ടായിരിക്കുന്നത് ലൈലത്തുൽ ഖദർ ചുരുങ്ങിയ ആയുസ് നിങ്ങൾ ആയുസ് ചെന്നെങ്കിൽ 100 വർഷം 150 വർഷം 200 വർഷം സീക്രട് ഒരു അവകാശം ഇല്ല 50 കഴിഞ്ഞിട്ട് അമ്മമ്മയെല്ലാം തപ്പിട്ടിക്കിട് പിന്നെ അപ്പമ്മ ടിക്കറ്റ് പാസ്സായിട്ട് പിന്നെ പണ്ടത് മാത്രം ബാക്കി ഒരു 50 വർഷം കഴിഞ്ഞു പിന്നെ കാലം മുമ്പല ദീക്കോകാവില്ലേ അങ്ങനെ അങ്ങനെ ഇങ്ങനെയെല്ലാം തുടങ്ങിട്ട് 40 കലിയുമ്പോ തുടങ്ങിട്ട് അപ്പൊ ഈ ഒരു അവസരത്തിൽ ഒരു ജാവുൽ ഇബാദത്തെടുത്ത ലൈലത്തുൽ ഖദർ എത്രമാ വർഷ ഇബാദത്തെടുത്ത പ്രതിഫല കിട്ട വലിയ ഒരു ഓഫർ ആയിട്ട് ഹബീബായ നബി തങ്ങളെ ഉമ്മത്തികളായ നിങ്ങൾക്ക് തന്നത് അപ്പൊ അത് നിങ്ങൾക്ക് ഇനി കിട്ടില്ലെങ്കിലും അതിന് കാത്തു നിങ്ങൾക്ക് അല്ലാരോട്ട് ചെല്ലല്ലേ ഞാൻ നല്ല വറങ്ങിട ടൈമുള്ളൂ വർക്ക് പൊട്ടിട്ട് ഞാൻ കാത്തിരുന്ന കഥൊന്ന് കിട്ടണു ആ നിലക്കുള്ള ഒരു ആവേശം നിങ്ങൾ കാട്ടിട്ട് വറങ്ങുക എപ്പോഴും വറങ്ങാം ചില ആൾക്ക് വർക്ക് ചെന്നെങ്കിൽ ഭാര്യ പിരിച്ച് അതിനാണ്ട് അപ്പുറം വേറെ നോമ്പോല് പിന്നെ കേൾക്കണ്ട പോലും ജാവും എല്ലാം ഉറങ്ങിടില്ല കാരണം എന്തേ ആറൊരു അതീസ് കേട്ടോ നോമ്പുൽ ഉറങ്ങി അതിന് പൽക്കവരൊക്കെ നല്ലത് അങ്ങ് തെല്ലെങ്കൊന്നും ആക്കണം നോമ്പ് എല്ലാവരും പിടിക്കും അപ്പൊ നോമ്പ് പിടിച്ചെങ്കിൽ അതുപോലെ തന്നെ ഇബാദത്തും തന്നെ നിസ്കാരം അതുപോലെ ഖുർആൻ ഓത്ത് ഇതെല്ലാം ജീവിതത്തിൽ ഒന്ന് ശക്തി കൂട്ടുമ്പോ അത് വലിയ ഒരു വിജയിച്ച കാര്യമായിട്ട് മാറും ഇൻഷാ അല്ലാഹ് അപ്പൊ ഇണ്ട് ഒരു നാള് ജാവും തീരിയത്തര വറക്കെല്ലാം ഒന്ന് ഒരു ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഇൻഷാ അല്ലാഹ് ചിലപ്പോ നിന്റെ ജീവിതത്തിൽ നിനക്ക് കിട്ടരുത് അവസാനത്തെ ഇരിയത്തേലായിട്ട് കാരണം കഴിഞ്ഞ വർഷം നിന്റെ കുട്ടിക ഇന്നങ്ങ നിന്റെ കൂടെ ജീവിച്ചങ്ങ നണ്ടായിട്ട് ചെറിയ പ്രായത്തെ ആൽമാർ ഉണ്ട് 6 അടി മണ്ണിടെ കീഴിലായിട്ട് അങ്ങ് ജീവിച്ചോണ്ട് അള്ളാഹു അങ്ങളെ ഖബർ സ്വർഗത്തോപ്പാക്കി കൊടുക്കുമാറാകട്ടെ അപ്പൊ പണ്ട വർഷം ഞാൻ എവിടെ ഇക്കിടേണ്ടി ചൊല്ലോകും സാധ്യയില്ല അതുകൊണ്ട് ആ കിട്ടുന്ന ഒരു അവകാശം നഷ്ടപ്പെടുത്താണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാരും ഇബാദത്തിലും ദിക്റിലും തസ്ബീഹിലും ഖുർആനിലുമായിട്ട് കലിയണോട്ട് ഞാൻ വസിയത്ത് ചെയ്തുകൊണ്ടുള്ള അള്ളാഹു ഞങ്ങളെല്ലാരെയും സ്വാലിഹീങ്ങളെ കൂട്ടത്തിൽ പെടുത്തി തരുമാറാകട്ടെ മുഅ്മിനീങ്ങളെ പ്രത്യേകമായിട്ട് എൻ്റെ ഒരു ഈ സലാത്തര മജ്ലിസ് ഈ നേതൃത്വം വഹിക്കുക ബറോ കാരണം ഞങ്ങളെ നിങ്ങളെ വലിയ നിങ്ങളെ ഈ ബംഗ്ല കുട്ടിക്ക് അള്ളാഹു ചെയ്ത വലിയ ഒരു നിഴമത്തായ നിങ്ങളെ സ്ഥാപന ആ സ്ഥാപനയുടെ ഉയർച്ചക്ക് വേണ്മായിട്ട് ഞങ്ങളെ രായത്തെ പല പരിസരത്തും പല ആൽമാർ ഇതിക്ക് വേന്മായിട്ട് റമദാനിൽ ഞങ്ങളെ മുത്തഅല്ലിമീങ്ങൾ പോയ ടൈമുള്ളു അതുപോലെ ഉസ്താദന്മാർ പോയ ടൈമുള്ളു ഇൻഷാ അല്ലാഹ് അവിടെ നല്ല കാര്യക്രമം നടക്കുന്നു
ഉടുപ്പി ജില്ലയ്ക്ക് വലിയ മാതൃകാപരമായ നിലക്കുള്ള ഒരു കാര്യം അവിടെ നടന്നുകൊണ്ടുണ്ട് എന്ന നിലയ്ക്ക് പല മുഅ്മിനീങ്ങൾ നല്ല മനസ്സര ആൽമാർ പല വിധത്തിൽ സഹായിച്ചിരാർ സഹകരിച്ചിരാർ. അല്ലാഹു സുബ്ഹാനഹു തആല ഈ റമളാന്റെ ബർക്കത്ത് കൊണ്ട് അങ്ങകും മങ്ങളെ കൂട്ടു കുടുംബ കുഞ്ഞി മക്കൾക്ക് അല്ലാഹു സന്തോഷവും ഖൈറും ചൊരിച്ചു കൊടുക്കുമാറാകട്ടെ. അങ്ങും കൂടി ദുആർക്കുണ എന്ന ഒരു വസിയത്തിലായിട്ട് ഇട ഒരു ഉദ്ദേശത്തിലായിട്ട് ഇട ഇവിടെ എത്തിയത് ഇൻഷാ അല്ലാഹ്. ഞാൻ ചെറിയൊരു ദുആ നടത്തിയിട്ട് ഞാൻ പിരീടെ പിന്നെ നിങ്ങൾ നക്കും വേണ്മായിട്ട് ദുആർക്കുണ, നിങ്ങളും നിങ്ങളും എൻ്റെ കുടുംബത്തിന് വേണ്മായിട്ട് ദുആർക്കുണ. മുഅ്മിനീങ്ങളെ ദുനിയയുടെ വിഷയത്തിന് വേണ്ട, മരിക്കുമ്പോ ഒന്നും ഈമാൻ കിട്ടിയിട്ട് അള്ളാഹു പൊരുത്തപ്പെട്ട നിലക്ക് മരിക്കിടെ ഒരു ഭാഗ്യ അള്ളാഹു തറവുകയായിട്ട് എല്ലാവരും ദുആർക്കുന്നുണ്ട് വസിയത്ത് ചെയ്തിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ദുആർക്കാം. അൽഹംദുലില്ലാഹ്. താങ്കൾ ഉസ്താദ് ഇൻഷാല്ലാ ദുആർക്കട്. നല്ല ജാവാണ്, വെള്ളിയാസ ജാവും, അതുപോലെ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കപ്പെട്ട ജാവും കൂടിയാണ്. എല്ലാ ക്ഷീണത്തെയും മാറ്റി വെച്ചിട്ട് തങ്ങൾ ഉസ്താദോടെ എത്തിയിരുന്നു. ഞങ്ങളോടെ റമദാനിൽ ധാരാളം ആൾക്കാർ സഹായിച്ചിരാറ്, പ്രത്യേകിച്ചിട്ടും ഇവൻ്റെ 27-ാമത്തെ ജാവാണ്. 26 നോമ്പും ഒന്നര പിടിച്ച 26-ത്തോളം നോമ്പ് തറപ്പാട്ടിയ മോമിനീങ്ങളുള്ള അങ്ങോ എല്ലാവർക്കും വേണായിട്ട് ഇൻഷാല്ലാ തങ്ങൾ ഉസ്താദ് ദുആർക്കട്. അതുപോലെ ഞങ്ങൾ ഈ കാർക്കാലത്തെ ചുറ്റുഭാഗത്ത് പോയപ്പോ സാനൂർ, നിട്ടെ, ബജഗോളി, ഹൊസ്മാർ, എണ്ണഹുള, അതേപോലെ ജരിഗുണ്ട്, കുക്കുന്നൂർ, ഈ ഭാഗത്തേക്കെല്ലാം പോയപ്പോൾ മുത്തയല്ലിമീങ്ങും ഭക്ഷണത്തിനായിട്ട് അരി ധാരാളം സഹായിച്ച ആൾക്കാരുള്ളവരുടെ ഇണ്ടും ഇപ്പവും വന്നിട്ട് എടുത്തു എത്തുവാട്ടിയൊക്കെയുള്ളവർ. ഞങ്ങൾ ജരിഗുണ്ടയുടെ ഇബ്രാഹിം ഇവിടേക്ക് വന്നരതാ അരി എടുത്തുകൊണ്ട് വന്നത്. അങ്ങനെ ധാരാളം ആൾക്കാർ ദുആർക്കോച്ചുന്നറാറ്. അതുപോലെ ഞങ്ങളെ പള്ളി ഇവിടെ ഞങ്ങളെ മേൽക്ക് പള്ളിയുടെ വ്യവസ്ഥ ആവണോ ചെന്നിട്ടു ഞങ്ങളെ തങ്ങൾ ഉസ്താദ് കൂറ തങ്ങൾ വന്നപ്പോ ചെന്നപ്പോ സഹായിച്ച ഒരുപാട് ആൾക്കാർ വാഗ്ദാനാക്കിയുള്ളവർ. അതിൽ ഞങ്ങൾ അദ്രയാക്കാം യാസിൻ ഭായ് മുഞ്ഞാണ്ടതിക്ക് എന്തുവാട്ടി പൈസ എത്തുവാട്ടി. അതുപോലെ ഇക്ബാൽ ഹാജ സൈഗോളി 150 കോണി സിമെന്റ് ക്യാഷ് എത്തുവാട്ടി. അതുപോലെ പുത്താക്ക പജുകോളി കല്ല് എത്തുവാട്ടി. ചെയ്യാക്ക 100 കോണി സിമെന്റ് പൈസ എത്തുവാട്ടി. അതുപോലെ ഹൈദറാക്ക എത്തുവാട്ടി. അങ്ങനെ പല ആൾക്കാരും ഇനി എപ്പ എത്തുവാട്ടോന്നോട് കേട്ടോണ്ടുള്ളവർ ഇൻഷാല്ലാ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മേളുടെ സ്വര തുടങ്ങണം. ഇനിയും ഒരുപാട് ജെല്ലിയും പൊയ്യയും ഇരുമ്പും കാര്യങ്ങളും ആവണം ഇൻഷാല്ലാ. ഒരുപാട് ആൾക്കാർ ഞങ്ങളിവിടെ ചെന്നറാറ് ഇൻഷാല്ലാ. പള്ളിയുടെ സ്വര തുടങ്ങുമ്പോൾ ഞങ്ങളെ കൊണ്ട് ആവിടെ സഹായം അകമഴിഞ്ഞിട്ട് ഞങ്ങൾ ആക്കിടാണ്ട് ചെന്നറാറ്. അള്ളാഹു സുബ്ഹാനഹു തആല കബൂലാക്കുമാറാവട്ടെ. പിന്നെ അതുപോലെ മുത്തയല്ലിമീങ്ങും ഡ്രസ്സ് കേട്ടപ്പോ എല്ലാവരും ഒരു ജോഡി, 2 ജോഡി, 5 ജോഡി, 10 ജോഡി ഇങ്ങനെ ഡ്രസ്സ്. ഒരു മുത്തയല്ലിമ ഒരു ഡ്രസ്സിന് 1000 രൂപ ആവുള്ളൂ. മിസ്കീനായ മക്കാണ് നിങ്ങൾ. എല്ലാ കഷ്ടത്തെ ടൈമിലും നിങ്ങളെ ഒത്തുകങ്ങ പണ്ടാറ്, ബേജാറ് ടൈമിലും നിങ്ങളെ കൊസിര ടൈമിലും അങ്ങനെ നിങ്ങളെ ഒത്തുക പണ്ടാറ്. ആ മക്ക നിങ്ങളെ മക്കാണ്ട് ബേരിക്കണം. മിസ്കീനായ മക്കാണ്, ആറും അതിൽ വലിയ പൈസ കയറാറും ഇല്ല. അങ്ങനെ ആ മക്കളെല്ലാം നിങ്ങൾ ഓരോ ജോലി ഡ്രസ്സ് തരണം ചെന്നപ്പോൾ ധാരാളം ആൾക്കാരും ഡ്രസ്സ് നിങ്ങൾ തണ്ടാ നിങ്ങൾ തണ്ടാണ്ട് ചെന്നിട്ടു ഡ്രസ്സ് വാഗ്ദാനാക്കിയാറ്. കുറേയാൾമാർ പൈസ എത്തുവാട്ടിയാർ ഇൻഷാല്ലാ. എല്ലാവർക്കും വേണ്ടിയിട്ടും തങ്ങൾ ഉസ്താദ് ഇൻഷാല്ലാ അത് വേറെക്കിട്ട്. പ്രത്യേകിച്ചിട്ടും റുക്സാനാച്ചുള്ള പെണ്ണിങ്ങ നോർമൽ ഡെലിവറിക്ക് വേണായിട്ട് ദുആർക്കോച്ചെന്നറും. അതുപോലെ ഷുഗർ പേഷ്യൻ്റ് ആയാൾ ഒർക്ക കാൽ കട്ടാക്കിയ 2-ാമത്തെ ഒർക്ക കാൽ കട്ടാക്കണോണ്ട് ചെന്നറാറ്. ആ 1000 രൂപ തണ്ട ചെന്നറ. അതുപോലെ 300 രൂപ നേർച്ച ആക്കിയത് കാൽ കട്ടാക്കണോണ്ട് ചെന്നറാറ്. അതുപോലെ മൗത്തായി പോയ അബ്ബാസ് ആക്കാച്ചലിൻ്റെ ആളെ പേരിൽ ഫ്രൂട്ട് എത്തുവാട്ടിയിടാറ്. അതുപോലെ ഉണ്ട് ഞങ്ങളെ ഹണ്ടേളുടെ അബുക്കറാക്ക ഉസ്താദ് ഒരു ആട് കൂടെ നേർച്ച പിച്ചറുണ്ട്. ലൈലത്തുൽ ഖദ്റിൻ്റെ ജാവുകു ഇത് കായത്ത് ചെന്നിട്ട് ആട് കൂടെ തന്നറാ. മട്ടൺ ബിരിയാണിയാണ് ആക്കിയത്. പിന്നെ അതുപോലെ ഫ്രൂട്ട് എത്തുവാട്ടിയുള്ളവർ. അതുപോലെ ഖനീബായി നോമ്പ് തുറക്കോ ചെന്നറു. നമുക്ക് എല്ലാവർക്കും തങ്ങൾ ഉസ്താദോട്ടിക്ക് അത് വേറെ പാട്ടുകൊണ്ട് ചെന്നറാറ്. അതുപോലെ ധാരാളം ആൾക്കാർ നോമ്പ് 1 മുതൽ 30
നോമ്പ് തുറപ്പാട്ടൊക്കെ ആരെല്ലാം വാഗ്ദാനാക്കിയിടാറോ, അതുപോലെ കഴിഞ്ഞ റമദാന്റെ ഈ റമദാന്റെ ഇടയ്ക്ക് ഞങ്ങളെ പള്ളിക്ക് ആരെല്ലാം സഹായിച്ചിടാറോ, അങ്ങ് എല്ലാവർക്കും ഉപനായിട്ടും തങ്ങൾ ഉസ്താദ് ഈ പവിത്രമായ ജാവലും ഞങ്ങൾക്ക് ഉപനായിട്ട് ദ്വാരക്കിട വെള്ളിയാഴ്ച ജാവും കൂടിയാണ്, റമദാനും കൂടിയാണ്, നോമ്പെല്ലാം പിടിച്ചിട്ട് നോമ്പ് തുറന്നിട്ട് തറാവീഹ് നിസ്കരിക്കോ കാത്തോണ്ടുള്ളേ മഗ്രിബ് ഇശാ ഐ മഗ്രിബ് ഇശാടെ ഇടയിലുള്ള ടൈമാണ്, ഇജാബത്തുള്ള ടൈമാണ് ഇൻഷാഅല്ലാ. തങ്ങൾ ഉസ്താദ് നമുക്ക് എല്ലാവർക്കും വേനായിട്ടും ദ്വാരക്കിട്, തങ്ങൾ ഉസ്താദ് ആദരവോടെ ക്ഷണിച്ചിട്ടുള്ള اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد ارحم الراحمين يا ملك الجبار يا جماننا.